ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിവിയ സ്റ്റോം എന്ന് പറയുന്ന ഒരു ഫുട്ബോളിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് കിട്ടിയതൊരു പേപ്പർ മെറ്റീരിയൽ കവറിലാണ്. ഗൈസ്, നമ്മുടെ സിസ്റ്ററാണ് ഇപ്പോൾ പറഞ്ഞത്. ഗൈസ്, ഇപ്പോൾ നമ്മൾ പൊട്ടിച്ചപ്പോൾ നല്ലൊരു കവറിലായിരുന്നു കിട്ടിയത്. പിന്നെ ഇവിടെ നീഡിലൊന്നും കിട്ടിയില്ലായിരുന്നു. ഞാൻ കുറേ തപ്പിയായിരുന്നു. ഗൈസ്, നമ്മളാണെങ്കിൽ എപ്പോഴും വോയിസ് ഓവർ ഒന്നും കൊടുക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളാണെങ്കിൽ വീഡിയോ കണ്ടോളൂ. ഗൈസ്, ഞാനാണെങ്കിൽ ഇവിടെ കാറ്റൊക്കെ അടിച്ചു. നല്ല ബോളാണ്. നിവിയ സ്റ്റോം ആണ് ഗൈസ്. ഞാനിവിടെ മേടിച്ചിരിക്കുന്ന റബ്ബർ മൗൾഡഡ് സൈസ് 5 ആണ് ഗൈസ്. പിന്നെ ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണ് ഗൈസ്. മെയ്ഡ് ഇൻ ഇന്ത്യ.